അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. Praise the Lord, Church of God in India, Central Eastern Region, Kolkata, Reverend C.V. Mathai ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ റിലീഫ് ക്യാമ്പിലേക്ക് പോവുകയാണ്. സാധനങ്ങൾ ഞങ്ങളുടെ ഇങ്ങോട്ട് നോക്കിയ സഹോദരന്മാർ ഇന്നലെ മുതൽ ഇതിൻ്റെ പിന്നിൽ വളരെയധികം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ഓർത്ത് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ പിന്നിൽ സഹായിക്കുകയും പ്രവർത്തിക്കുകയും ചിലവാക്കുകയും ചെയ്ത കഷ്ടപ്പെടുകയും ചെയ്ത എല്ലാ പ്രിയമുള്ളവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. ഇത് എത്തേണ്ടുന്ന കരങ്ങളിൽ കൃത്യമായി എത്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും പ്രയാസത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാണ്. പ്രൈസ് കർത്താവിന്റെ ദാസൻ ഓർത്ത് ഇത് ഇവിടുത്തെ വാർഡ് മെമ്പർ ബിൻസി മേഡമാണ്. ക്യാമ്പായിട്ട് അംഗീകരിക്കാത്തതുകൊണ്ട് ഗവൺമെന്റ് അവരുടെ ഇങ്ങനെയുള്ള ഒത്തിരി നന്ദി. താങ്ക് യു. ദൈവം അനുഗ്രഹിക്കട്ടെ.